എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സ്ത്രീയുടെ സ്വകാര്യ ഭാഗത്തെ ചില സ്വകാര്യങ്ങൾ എന്ന ഒരു വിഷയവുമായാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അധികം വൈകിക്കാതെ വിഷയത്തിലോട്ട് കടക്കാം. സ്ത്രീയുടെ ശരീരപ്രകൃതി പുരുഷനെ അപേക്ഷിച്ച് കൂടുതൽ കുഴക്കുന്ന ഒന്നാണ്. ഏറെ സെൻസിറ്റീവാണ് സ്ത്രീ ശരീരഭാഗങ്ങൾ. മാത്രവുമല്ല, കോംപ്ലിക്കേറ്റഡ് എന്നുകൂടി വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. സ്ത്രീയുടെ സ്വകാര്യഭാഗം അഥവാ വജൈനയെ സംബന്ധിച്ചുള്ള ആരോഗ്യപരമായ വാസ്തവങ്ങളും ഇതുതന്നെയാണ്. സ്ത്രീയുടെ സ്വകാര്യഭാഗത്തെക്കുറിച്ച് പലപ്പോഴും സ്ത്രീകൾക്ക് തന്നെ പൂർണ്ണ ബോധ്യമില്ല എന്നതാണ് സത്യം. വജൈന അല്ലെങ്കിൽ യോനി എന്ന ഒറ്റ വാക്കിൽ വിശേഷിപ്പിച്ചാൽ തീരില്ല. സ്ത്രീ ശരീരത്തിലെ റീപ്രൊഡക്റ്റീവ് മെഷീനറി എന്നാണ് ഇത് അറിയപ്പെടുന്നതും. സെൽഫ് ക്ലീനിങ് അതായത് തനിയെ വൃത്തിയാക്കുന്ന മെക്കാനിസം വജൈനയിലുണ്ട്. വജൈനയിൽ ഗ്ലാൻഡുകൾ തന്നെ വജൈനൽ ക്ലീനിങ് എന്ന ധർമ്മം നിർവഹിക്കുന്നു. ഇതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ വൃത്തിയാക്കൽ വേണ്ട എന്നർത്ഥം. വജൈന ലാറ്റിൻ വാക്കായ ഷീത്ത് എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. ഇതിൻ്റെ രഹസ്യങ്ങൾ ഇത്തരത്തിലെ ചില കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സ്ത്രീയുടെ യോനി അഥവാ വജൈനയും മൂത്രനാളിയും ഒന്നല്ല. ഇവ രണ്ടും വ്യത്യസ്തങ്ങളാണ്. സ്ത്രീകളുടെ മൂത്രധാരം അതായത് മൂത്രനാളി ക്ലിറ്റോറിയസിന് തൊട്ടു താഴെയായാണ് കാണുന്നത്. അല്ലാതെ യോനിയിലൂടെയല്ല യഥാർത്ഥത്തിൽ മൂത്രവിസർജനം നടക്കുന്നത്. പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണിത്. സ്ത്രീയുടെ മൂത്രനാളിക്കും വജൈനക്കും സംരക്ഷണം നൽകുന്ന രണ്ട് ഭാഗങ്ങളാണ് ലേബിയ മജോറ, ലേബിയ മെനോറ എന്നിവ. ലേബിയക്ക് തൊട്ടു താഴെയായി ക്രിസരി അഥവാ ക്ലിറ്റോറിയസ് എന്ന ഭാഗവുമുണ്ട്. മൂത്രനാളിയുടെ താഴെയായി കാണുന്ന ദ്വാരം ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ് വാസ്തവത്തിൽ യോനി എന്ന് പറയുന്നത്. ആർത്തവ രക്തം വരുന്നതും പ്രസവം നടക്കുന്നതുമെല്ലാം ഈ ദ്വാരത്തിലൂടെയാണ്. വികസിക്കുവാനും ചുരുങ്ങുവാനും കഴിയുന്ന മസിലുകളാണ് ഈ ഭാഗത്തുള്ളത്. സ്ത്രീയുടെ മൂത്രനാളി മൂത്രാശയത്തിലേക്കും യോനി ഭാഗം യൂട്രസിലേക്കും നീങ്ങുന്നു. മൂത്രദ്വാരവും യോനിയും ഒന്നല്ല എന്നതിനാൽ തന്നെ സെക്സിലൂടെ ബീജങ്ങൾ യോനിക്കുള്ളിലൂടെയാണ് സ്ത്രീയുടെ ഫെല്ലോപ്യൻ ട്യൂബിലെത്തുന്നത്. ബീജ അണ്ടസംയോഗം നടക്കുന്നത് ഫെല്ലോ ട്യൂബിലാണ്. ഇത് പിന്നീട് സഞ്ചരിച്ച് യൂട്രസിലെത്തുന്നു. അല്ലാതെ ബീജങ്ങൾ നേരിട്ട് യൂട്രസിൽ പ്രവേശിക്കുന്നില്ല. യോനിയിൽ നിന്നും പലതരം സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. യോനിക്ക് ഈർപ്പം നൽകുക എന്നതാണ് പ്രധാനമായും ഇതിൻ്റെ ഉദ്ദേശം. സ്ത്രീ ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോണാണ് ഈ ഈർപ്പം നൽകുന്നതും. സ്ത്രീ ശരീരം ലൈംഗികമായി ഉത്തേജിപ്പിക്കപ്പെടുമ്പോഴെല്ലാം ഓവുലേഷൻ സമയത്തുമെല്ലാം തന്നെ ഈ സ്രവ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. ഇത്തരം സ്രവങ്ങൾ വ്യത്യസ്തവുമാണ്. ആർത്തവ ആരംഭം മുതൽ ആർത്തവ വിരാമം വരെയും ഇത്തരം സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ചില പെൺകുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഇതുണ്ടാകും. അമ്മയുടെ ശരീരത്തിലെ ഈസ്ട്രജൻ കാരണമാണിത്. ഇത് തനിയേ നിൽക്കുകയും ചെയ്യും. പിന്നീട് ആർത്തവ ആരംഭത്തിലാണ് ഇതുണ്ടാകുക. ഈസ്ട്രജൻ ഹോർമോൺ ഉൽപ്പാദന കാരണമുണ്ടാകുന്ന സ്രവങ്ങൾക്ക് സാധാരണഗതിയിൽ ദുർഗന്ധമുണ്ടാകാറില്ല. എന്നാൽ ഗന്ധമുണ്ടാകും. ദുർഗന്ധത്തോടു കൂടിയ സ്രവം പലപ്പോഴും അണുബാധയുടെ ലക്ഷണം കൂടിയാണ്. യോനി സ്രവം പല സന്ദർഭങ്ങളിൽ പുറപ്പെടുന്നതിന് പല ഗന്ധങ്ങളാണ് ഉണ്ടാകുക. സെർവിക്കൽ മ്യൂക്കസ്, ഓവുലേഷൻ, ഈ ഭാഗത്തുള്ള വിയർപ്പ് ഗ്രന്ഥികൾ എന്നിവയെല്ലാം തന്നെ ഇതിന് പിറകിലുണ്ട്. ലൂബ്രിക്കേഷൻ എന്നാണ് ഇതിനെ പറയുക. സ്ത്രീയിൽ വജൈനക്കുള്ളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്നാണ് ക്ലിറ്റോറിയസ്. സ്ത്രീകളിൽ ലൈംഗിക ഉത്തേജനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് ക്ലിറ്റോറിയസ്. രതിമൂർച്ച വരുന്നതിലും ഇതിന് കാര്യമായ പങ്കുണ്ട്. ക്ലിറ്റോറിയസ് ഉത്തേജനത്തിലൂടെ രതിമൂർച്ച അഥവാ ഓർഗാസം സാധ്യമാണ്. എന്നാൽ ചില സ്ത്രീകൾക്ക് രണ്ട് യോനികളുണ്ട്. രണ്ട് വജൈനൽ കനാലുകളും കാണപ്പെടുന്ന യൂട്രസ് ഡൈഡെൽഫിസ് എന്ന അവസ്ഥയാണിത്. സാധാരണ രീതിയിലെ സെക്സ് ജീവിതം ഇവർക്കും സാധ്യമാണ്. ഇവർക്കും ഗർഭധാരണവും പ്രസവവുമെല്ലാം സാധ്യമാണ്.
എന്നാൽ ഇവരിൽ അബോർഷൻ നേരത്തെയുള്ള പ്രസവ സാധ്യതകൾ ഏറെ കൂടുതലായിരിക്കും. അതായത് ഈ ഭാഗത്ത് മർദ്ദമേൽക്കാതെ തടയുക എന്നതാണ് സ്രവി ഇതിൻ്റെ ലക്ഷ്യം. സ്രാവിൻ്റെ ലിവറിൽ കണ്ടുവരുന്ന സ്ക്വാലിൻ എന്നൊരു ഘടകം വജൈനയിലുണ്ട്. ഇത് ചില സൺസ്ക്രീമുകളിലും കോസ്മെറ്റിക്കുകളിലും ഉപയോഗിക്കുന്നു എന്നാണ് വാസ്തവം.